കോൺഗ്രസിന്റെയും ലീഗിന്റെയും നിലപാടിലെ വൈരുദ്ധ്യം പ്രകടമാണ്. ചില കോൺഗ്രസ് നേതാക്കൾക്ക് അഭിപ്രായമുണ്ടായിരുന്നു. എന്തായാലും കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞാൽ കോൺഗ്രസിലെ മറ്റ് നേതാക്കളുടെ അഭിപ്രായങ്ങൾ നമുക്ക് തള്ളാം, പക്ഷേ ലീഗ് ഇതുവരെ വെൽഫെയർ പാർട്ടിയെ തള്ളി പറഞ്ഞിട്ടില്ല. അതേപോലെയാണ് ലീഗ് ഈ സാമ്പത്തിക സംവരണത്തിൻ്റെ കാര്യത്തിലെടുക്കുന്ന നിലപാടും. യു ഡി എഫിൻ്റെ പ്രകടന പത്രികയിലുണ്ട് എന്ന് ശ്രീ ജ്യോതികുമാർ ചൂണ്ടിക്കാണിച്ച കാര്യം ലീഗ് അംഗീകരിക്കുന്നില്ലെന്ന് മാത്രമല്ല, പ്രകടന പത്രികയുള്ള കാര്യം എൽ ഡി എഫ് സർക്കാർ നടപ്പാക്കിയെങ്കിൽ അതിനെ സ്വാഗതം ചെയ്യണം. ജനാധിപത്യത്തിന് എതിർപ്പ് മാത്രമല്ലല്ലോ എപ്പോഴും വേണ്ടത്. ഞങ്ങളുടെ പ്രകടന പത്രികയിലുള്ളതായിരുന്നു, അതിനെ യു ഡി എഫും കോൺഗ്രസും ലീഗും ഒരുമിച്ച് സ്വാഗതം ചെയ്യേണ്ടതാണ്. അതിന് പകരം സമരരംഗത്തിറങ്ങാൻ ആഹ്വാനം ചെയ്യുകയായിരുന്നു കുഞ്ഞാലിക്കുട്ടി. വിനു, ഇവിടെ ലീഗ് ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഈ മുന്നണി കൂടിയിരുന്ന് ആലോചിച്ചിട്ടാണ് ഇത്തരത്തിൽ പ്രകടന പത്രിക തയ്യാറാക്കിയിട്ടുള്ളത്. ആ പ്രകടന പത്രികയിൽ ഞങ്ങളുടെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള ഈ സംവരണ വിഷയവുമായി ബന്ധപ്പെട്ട് അതിലെ സംവരണം ത്രിതല പഞ്ചായത്ത് ഐ മീൻ ഈ സംവരണം കൊടുക്കുമ്പോൾ ആ സംവരണത്തിൽ നിലവിലുള്ള സംവരണം അട്ടിമറിക്കപ്പെടാതെ 10% സംവരണം കൊടുക്കുന്നതിനെ സംബന്ധിച്ച് ആർക്കും എതിരെ അഭിപ്രായവുമില്ല. അവിടെ അട്ടിമറിക്കപ്പെടുന്നുണ്ടോ എന്ന ആശങ്കയുടെ പുറത്താകാം ഒരുപക്ഷെ അവർ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അല്ല, അത് ആശങ്കയുടെ പുറത്താകാം ഒരുപക്ഷെ ആശങ്ക വളരെ പെട്ടെന്ന് മുഖ്യമന്ത്രിയോടോ ഈ സർക്കാരിനോടോ ഒക്കെ ചോദിച്ച് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. കാരണം യു ഡി എഫിന്റെ വാഗ്ദാനമായിരുന്നു, അധികാരത്തിൽ വന്നത് എൽ ഡി എഫ് ആണ്. ഞങ്ങളുടെ നിലപാടിൽ മാറ്റമേ ഇല്ല. സംവരണവുമായി ബന്ധപ്പെട്ട് സംവരണ വിഷയവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ക്രിസ്തീയ സമുദായ നേതാക്കളെ ഒക്കെ കുറച്ച് യു ഡി എഫ് നേതാക്കൾ കണ്ടു, നാളെ തൊട്ട് മറ്റു പല നേതാക്കളെയും കാണുന്നുണ്ട്. അപ്പോൾ ഈ സംവരണ സാമ്പത്തിക സംവരണ പ്രശ്നത്തിൽ ലീഗ് കോൺഗ്രസിനെ എന്താണ് അവരുടെ പാതയിലേക്ക് കൊണ്ടുവന്നു എന്ന് യു ഡി എഫിനെ അങ്ങനെ കൊണ്ടുവന്നു എന്ന് പരാതിയുള്ള ആളുകളോട് നിങ്ങൾ എന്ത് പറയും? ലീഗ് നിലപാട് മാറ്റിയെന്ന് പറയുമോ? ലീഗിന് സമരം ചെയ്യില്ല എന്ന് പറയുമോ? ഞങ്ങൾ വ്യക്തിപരമായി കാണുന്നവരോടല്ല ഏഷ്യാനെറ്റിലൂടെ അല്ലല്ലോ സംവദിക്കേണ്ടത്. വ്യക്തിപരമായി സംസാരിക്കേണ്ടവർ വ്യക്തിപരമായി തന്നെ സംസാരിക്കും. അത്തരം വിഷയങ്ങളൊന്നും പരസ്യമായി പറയാം. സാമ്പത്തിക സംവരണം സംബന്ധിച്ച് യു ഡി എഫിന്റെ നിലപാട് വളരെ പരസ്യമായി പറഞ്ഞാൽ സംവരണം നിലവിലുള്ള സംവരണം അട്ടിമറിക്കാതെ ഇത്തരത്തിൽ സാമ്പത്തിക സംവരണം കൊടുക്കുന്നതിന് യു ഡി എഫ് പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ യു ഡി എഫ് അതിനപ്പുറത്തേക്ക് താങ്കൾക്ക് എന്താ വേണ്ടത്? ഇനി ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ മാത്രമല്ല ഈ സാമുദായിക സംഘടനകളുമായും മറ്റ് സംഘടനകളുമായും ഒക്കെ എല്ലാവരും തെരഞ്ഞെടുപ്പ് കാലത്ത് ആശയ സംവാദം നടത്താറുണ്ട്. അവരുടെ ആശങ്കകൾ കേൾക്കാറുണ്ട്. പക്ഷേ ഈ കാര്യത്തിലുള്ള നിലപാട് എന്താണെന്നുള്ളതാണ്. നിലപാടാ പറഞ്ഞത്? നിലപാട് ഞാൻ മലയാളത്തിലല്ലേ താങ്കളോട് പറയുന്നത്? മലയാളത്തിലാണ് പറഞ്ഞത്. പക്ഷേ താങ്കൾക്ക് അത് മനസ്സിലാകുന്നില്ലെന്നുണ്ടോ? പക്ഷേ താങ്കളെ പോലുള്ളവർക്ക് ഇത് മനസ്സിലാകില്ലായിരിക്കാം. അത് മനസ്സിലാകാഞ്ഞിട്ടല്ല, അങ്ങനെ നടിക്കുന്നതാവാം. ഏതായാലും ഞാൻ അതിന്റെ വിശദാംശങ്ങൾ ഞാൻ വളരെ വ്യക്തമായി പൊതുസമൂഹത്തിന് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു. സാമ്പത്തിക സംവരണ വിഷയത്തിൽ ഞങ്ങളുടെ നിലപാട് സുവ്യക്തമാണ് എന്ന് ഞാൻ പറഞ്ഞു. ലീഗ് പ്രതിഷേധം പിൻവലിക്കും, അവിടെയാണ് പ്രശ്നം. യു ഡി എഫിന്റെ നിലപാട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലീഗിനും കോൺഗ്രസിനും ഒന്നും പ്രസക്തിയില്ല. യു ഡി എഫ് ഒരു നിലപാട് പറഞ്ഞാൽ അത് യു ഡി എഫിന്റെ നിലപാടാണത്. എന്താ തർക്കം? എന്തെങ്കിലും തർക്കമുണ്ടോ? യു ഡി എഫിന്റെ നിലപാട് പറഞ്ഞാൽ പിന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്തണ്ടേ? ഞങ്ങളുടെ ഇടയിൽ അതിൽ ഭിന്നതയില്ല. കാരണം ഞങ്ങൾ അതിനെ പിന്തുണയ്ക്കും. യു ഡി എഫ് ഒരു നിലപാട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുള്ള ഓരോ ഘടകകക്ഷികളോടും നമ്മൾ പ്രത്യേകം ചോദിക്കേണ്ടതുണ്ടോ? വ്യത്യസ്ത അഭിപ്രായമുള്ളവരുണ്ടാകാം യു ഡി എഫിൽ. പക്ഷേ അവിടെ ചർച്ച ചെയ്ത് യു ഡി എഫിന്റെ ഒരു പൊതു അഭിപ്രായമായി വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് മറ്റൊരു ചോദ്യത്തിന് പ്രസക്തിയില്ല. അത് യു ഡി എഫിന്റെ അഭിപ്രായമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വിഷയം ഉൾപ്പെടെ പ്രകടന പത്രികയിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നതാണ്. അതിന് പിന്നെ ഇത്തരത്തിലൊരു എതിരെയാണ് ഒരു ഘടകകക്ഷി സമരരംഗത്തിൽ ഇറങ്ങുന്നത്. ഇപ്പോൾ സംസ്ഥാനത്തേക്ക് തിരിച്ചു വരാൻ ഒരുങ്ങി നിൽക്കുന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് ആയിക്കോട്ടെ ആ സമരാഹ്വാനം നടത്തിയത്. ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞല്ലോ അത് അതിനകത്ത് എന്തെങ്കിലും ആശങ്കകളുടെ പേരിലോ സംശയത്തിന്റെ പേരിലാകാം. അത് ഉൾപ്പെടെ പരിഹരിക്കപ്പെട്ടുകൊണ്ടാണല്ലോ ഇപ്പോൾ സംശയമെന്നുള്ളത് അവർ എഴുതി പ്രചരിപ്പിച്ചതാണ്. ക്രൈസ്തവ സഭകൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ലേഖനമായും ലഘുലേഖകളായും അവർ തന്നെ പ്രചരിപ്പിച്ചതാണ് ഈ കാര്യങ്ങളൊക്കെ. അങ്ങനെ കോൺഗ്രസിന് നിലപാടില്ലെന്നും കോൺഗ്രസിനെ യു ഡി എഫിനെ ലീഗ് വിഴുങ്ങിയിരിക്കുന്നുവെന്നും ഈ സാമ്പത്തിക സംവരണത്തിലെ ലീഗ് നിലപാട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സാധാരണ ആളുകളല്ല ക്രൈസ്തവ സഭാ ബിഷപ്പന്മാർ തന്നെ പ്രതികരിച്ചതാണ്. ഇടവേളയ്ക്ക് ശേഷം അതുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കും.